ഏറെ കാറും കോളും നിറഞ്ഞ മണ്ഡലകാല സീസൺ കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിൽ കേരളത്തിൽ സംഭവിച്ചത് വലിയ മാറ്റങ്ങൾ. അന്ന് ജയിലിൽ കിടന്ന കെ സുരേന്ദ്രൻ ബി ജെ പി പ്രസിഡന്റ്, കോടിയേരി ഇപ്പോൾ പുറത്ത്, ബിനീഷ് ഇപ്പോൾ അകത്ത്, ബീഹാർ യുവതിയുടെ പീഡനക്കേസിൽ ബിനോയ്ക്കെതിരെ കുറ്റപത്രങ്ങളും ഒരുങ്ങുന്നു. മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് വീണ്ടും ശബരിമല നട തുറക്കുമ്പോൾ കേരളത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലേക്ക് ഇരുമുടിക്കെട്ടുമായി പോയ കെ സുരേന്ദ്രനെ 21 ദിവസമാണ് പല പല കേസുകളിൽ അകത്തിട്ടടച്ചത്. അന്ന് കോടിയേരി ബാലകൃഷ്ണനും പിണറായിയും ചേർന്ന് ജയിലിലടച്ച ആ സുരേന്ദ്രൻ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇന്ന് സുരേന്ദ്രൻ വിചാരിച്ചാൽ പലതും നടക്കും, പക്ഷേ സുരേന്ദ്രൻ വിചാരിക്കണമെന്നതാണ്. അതേസമയം അന്നത്തെ പ്രതാപിയായിരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന് ആ സ്ഥാനമില്ല, ലീവിലാണത്രേ. മകൻ ബിനീഷ് കോടിയേരി കർണാടകത്തിലെ വലിയ ജയിലിലാണ്. മറ്റേ മകൻ ബിനോയ് കോടിയേരി ബീഹാറി പീഡനക്കേസിൽ വീണ്ടും ടെൻഷനിലാണ്. അതേസമയം സർക്കാരും പ്രതിസന്ധിയിലാണ്. അങ്ങനെ മറ്റൊരു മണ്ഡലകാലം സമാധാനപരമായി നടക്കുമ്പോൾ നാട്ടിൽ ഏറെ വിശേഷങ്ങളാണിപ്പോൾ. കോടിയേരി ബാലകൃഷ്ണൻ ലീവിലായത് പുറമേ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസിൽ ബന്ധപ്പെട്ട് പണമിടപാടിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുമ്പോൾ തന്നെ മൂത്ത പുത്രൻ ബിനോയ് കോടിയേരിയും കുരുക്കിലേക്കാണ് നീങ്ങുന്നത്. ബിനോയ് കോടിയേരിക്കെതിരായ പീഡനക്കേസുമായി മുംബൈ പോലീസ് മുന്നോട്ട് പോകുന്നു എന്നതാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. ഉടൻ തന്നെ ബിനോയിയുടെ അറസ്റ്റുമുണ്ടാകുമെന്ന വിവരങ്ങളാണ് നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്നും ആരോപിച്ച് ബീഹാർ സ്വദേശിനി നൽകിയ പരാതിയിൽ ബിനോയ് കോടിയേരിക്കെതിരെ മുംബൈ പോലീസ് വൈകാതെ കുറ്റപത്രം സമർപ്പിച്ചേക്കുമെന്നതാണ് പുറത്തുവരുന്ന ഒരു പ്രധാന വാർത്ത. കുഞ്ഞിൻ്റെ പിതൃത്വം തെളിയിക്കാനായി ബിനോയുടെ ഡി എൻ എ പരിശോധന നടത്തിയെങ്കിലും ഫലം കോടതിയിൽ സമർപ്പിച്ചിട്ടില്ലായിരുന്നു. രജിസ്ട്രാറുടെ പക്കൽ രഹസ്യരേഖയായി ഡി എൻ എ റിപ്പോർട്ട് നൽകണമെന്നതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേസ് റദ്ദാക്കണമെന്ന ബിനോയുടെ ഹർജി 2021 ജൂണിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പീഡന പരാതി നിലനിൽക്കുന്ന കീഴ്ക്കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചാൽ ഡി എൻ എ റിപ്പോർട്ട് തേടി ബോംബെ ഹൈക്കോടതി സമീപിക്കുമെന്ന് യുവതിയുടെ കുടുംബം പറയുന്നു. കേസിൽ ഒത്തുതീർപ്പ് നടത്താനായുള്ള പ്രചരണം അവർ നിഷേധിക്കുകയാണ്. മുംബൈ മീരാ റോഡിൽ താമസിക്കുന്ന യുവതി 2019 ജൂണിലാണ് കേസ് നൽകിയത്. ന്യൂസ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.